ഇവിടെ ശ്രീ രാജ്മോഹൻ ഉണ്ണി തന്നും രാഗേഷും വീണ്ടും പഴയത് തന്നെ ആവർത്തിക്കുകയാണ്. ഒത്തുകളി ആരോപണങ്ങൾ പരസ്പരം അവർ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ രാജ്മോഹൻ നേരത്തെ പറഞ്ഞത് ഇതിന്റെ വിശദീകരണം മുഴുവൻ തരേണ്ടത് UAE ആണ്, UAE ഭരണകൂടം നൽകണം എന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. UAE നിലനിൽക്കുന്ന ഭരണകൂടത്തിന്റെ സ്വഭാവം നമുക്കറിയാം. ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താന് കഴിയുമെങ്കിൽ വേണമെങ്കിൽ ഇൻകാസിലെ ഉസ്മാനെ വിളിച്ചിട്ടോ മറ്റോ അവിടെ അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന ഗൾഫ് ന്യൂസിലോ മറ്റോ കൊടുക്കാൻ വേണ്ടി പറയുക. UAE ഭരണകൂടം രാജ്മോഹൻ ഉണ്ണിത്താന്റെ പ്രസ്താവനയ്ക്ക് മറുപടി കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ. ഇവിടെ നേരത്തെ ആരോപിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഡിപ്ലോമാറ്റിക് ബാഗേജുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഞാൻ മറുപടി പറഞ്ഞു കഴിഞ്ഞു. അത് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നിലപാട് തന്നെയാണ്. അത് പറയേണ്ട ആള് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി തന്നെയാണ്. അതല്ല എന്ന് എങ്ങനെയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുക? ഈ കാര്യങ്ങൾ പറയേണ്ട ആൾ തന്നെയാണ് ശ്രീ വി മുരളീധരൻ. അത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളതും. അന്വേഷണ ഏജൻസികളുടെ നിലപാടും കേന്ദ്ര സർക്കാരിന്റെ നിലപാടും UAE നിലപാടും സമാനമാണ്. എന്റെ ചോദ്യം ഇതാണ്, KK രാഗേഷ് ആണെങ്കിലും രാജ്മോഹൻ ഉണ്ണിത്താൻ ആണെങ്കിലും ഇവർക്ക് എന്താണ് ഇത്ര താല്പര്യം ഇത് ഡിപ്ലോമാറ്റിക് ബാഗേജ് അല്ല എന്ന് പറയാൻ? ഡിപ്ലോമാറ്റിക് ബാഗേജ് അല്ലാതെ വന്നാൽ ഇതിൽ ആകെ ഗുണം കിട്ടുന്ന ആളുകൾ ആരാണ്? ഈ പറയുന്ന സ്വപ്ന സുരേഷും സരിത്തും അടക്കമുള്ള സ്വർണ്ണക്കള്ളക്കടത്തുകാർക്കല്ലാതെ ഇത് ഡിപ്ലോമാറ്റിക് ബാഗേജ് അല്ല എന്ന് വന്നു കഴിഞ്ഞാൽ ആർക്കാ ഗുണം കിട്ടുന്നത്? അപ്പോ ഇത് ഡിപ്ലോമാറ്റിക് ബാഗേജ് ആണെന്ന് വരുത്തി തീർത്ത് ഇതൊരു നയതന്ത്ര പ്രശ്നമാക്കി മാറ്റി തീർത്ത് UAE കോൺസുലേറ്റും ഇന്ത്യ ഗവൺമെന്റും തമ്മിലുള്ള ഒരു വിഷയമാക്കി മാത്രം ഒതുക്കി യഥാർത്ഥ പ്രതികളെ CPMമായി ബന്ധമുള്ള സ്വപ്ന സുരേഷ് അടക്കമുള്ള ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് KK രാഗേഷ് ഇവിടെ ഇരുന്ന് ഈ അത്യധ്വാനം ചെയ്യുന്നത്. ഇവിടെ സ്വപ്ന സുരേഷ് BJP ബന്ധമുണ്ടോ? മുഖ്യമന്ത്രിയായിട്ടല്ലേ ബന്ധമുള്ളത്? മുഖ്യമന്ത്രി ദുബായ് സന്ദർശനത്തിലല്ലേ ഒപ്പം ഉണ്ടായിരുന്നത്? ദുബായ് സന്ദർശനത്തിൽ മുഖ്യമന്ത്രിയുടെ കൂടെ സ്വപ്ന സുരേഷ് ഉണ്ടായിരുന്നില്ലേ? ശിവശങ്കറിനെ അവിടെ വെച്ചും കണ്ടിട്ടില്ലേ? ഇതൊക്കെ നിഷേധിക്കാൻ കഴിയുമോ? പുറത്തു വന്നിട്ടുള്ള വസ്തുതകളല്ലേ? ഇനി ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ക്ലിഫ് ഹൗസിൽ കിടക്കുന്ന ചുവന്ന ആ സോഫ സെറ്റ് ഉണ്ടല്ലോ, അത് മുഖ്യമന്ത്രിയുടെ മകളുടെ വിവാഹത്തിന്റെ 2 ദിവസം മുൻപ് മുഖ്യമന്ത്രിയുടെ മകളും ഈ പറയുന്ന വിവാദ നായികയും ചേർന്ന് തിരുവനന്തപുരത്തെ ഒരു ഫർണിച്ചർ ഷോപ്പിൽ പോയി വാങ്ങിയതാണോ എന്ന് കൂടി ഒന്ന് വിശദീകരിക്കണം. അതുകൂടി ഒരു അന്വേഷണം നടക്കണം എന്നുള്ളതാണ് എന്റെ ഈ അവസരത്തിലുള്ള പ്രധാനപ്പെട്ട ഒരു ആവശ്യം. മുഖ്യമന്ത്രിയുടെ മകളും വിവാദ നായികയും ചേർന്ന് ഒരുമിച്ച് പോയി വിവാഹ സമ്മാനമായി ഒരു ഫർണിച്ചർ വാങ്ങി ഇപ്പൊ ക്ലിഫ് ഹൗസിനകത്ത് കൊണ്ടുപോയി ഇട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. ഇവിടെ CPM എന്ന് പറയുന്ന സംഘടനയ്ക്ക്, CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് സ്വർണ്ണ കള്ളക്കടത്തുകാരുമായി കാലങ്ങളായിട്ടുള്ള ബന്ധം, ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, KK രാഗേഷിന്റെ ജില്ലയിലാണ് ഇതുമായി ഏറ്റവും അധികം സ്വർണ്ണ കള്ളക്കടത്തുകാരുമായി CPMന് ബന്ധമുള്ളത്. കണ്ണൂർ ജില്ലയിൽ നടക്കുന്ന രാഷ്ട്രീയ കൊലപാതകങ്ങൾ മുഴുവൻ സ്പോൺസർ ചെയ്യുന്നത് പോലും ഈ സ്വർണ്ണ കള്ളക്കടത്തുകാർക്ക് പങ്കുണ്ട്. ഈ ജയിലിൽ കിടക്കുന്ന TP ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടില്ലേ? ഖത്തറിലുള്ള വ്യവസായിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയില്ലേ? ഇത് പുറത്തു വന്നപ്പോ ജയിൽ മുഴുവൻ പരിശോധിച്ച് അവരിൽ നിന്ന് ഫോണുകൾ പിടിച്ചെടുത്തില്ലേ? നിഷേധിക്കാൻ കഴിയോ? നിങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി യാത്ര നടത്തിയപ്പോ സ്വർണ്ണക്കള്ളക്കടത്തുകാരന്റെ കാറിൽ കയറിയത് നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയോ? കൂപ്പർ കാറിൽ കയറി കോടിയേരി ഭാഷൻ യാത്ര ചെയ്ത് നിഷേധിക്കാൻ കഴിയോ? TP ചന്ദ്രശേഖരൻ വധക്കേസിൽ ജയിലിൽ കിടന്നിരുന്ന മോഹനൻ മാഷെ പോയി കണ്ടതാരാണ്? സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ 7-ാം പ്രതി അറബി വേഷമിട്ട് കോഴിക്കോട് ജയിലിൽ പോയി കണ്ടില്ലേ? CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നല്ലോ. നിങ്ങൾക്ക് CCTV എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമാണെന്ന് എനിക്കറിയാം. CCTVയോട് നിങ്ങൾക്ക് വിരോധമുണ്ട്. അതുകൊണ്ടാണല്ലോ ക്ലിഫ് ഹൗസിലെയും സെക്രട്ടേറിയറ്റിലും ഒക്കെ CCTV നിങ്ങൾ തയ്യാറാക്കിയത്. ഇപ്പോ ഫയലുകൾ ചോദിച്ച സമയത്ത് മുഖ്യ പ്രോട്ടോകോൾ ഓഫീസിൽ നിന്ന് ഫയലുകൾ ചോദിച്ച സമയത്ത് പൊതുഭരണ വിഭാഗത്തിൽ നിങ്ങൾ തീയിട്ടു. ഷിബുവിന്റെ ആശ്രമം കത്തിയപ്പോ, ഷിബുവിന്റെ ആശ്രമം എന്ന് പറയുന്ന ആ സ്ഥാപനം കത്തിയപ്പോ മുഖ്യമന്ത്രി കാറ് കത്തിത്തിരുന്ന മുമ്പ് അവിടെ എത്തിയെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് മൂക്കിന് കീഴിലുള്ള ഒരു ഓഫീസ് കത്തി ഫയലുകൾ നശിച്ചു. നിങ്ങളെന്താ ആദ്യം പറഞ്ഞിരുന്നത്? ഫയലുകളൊന്നും നശിച്ചിട്ടേ ഇല്ല, എല്ലാം ഈ ഫയലുകളാണെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പൊ മുഖ്യമന്ത്രി തന്നെ പറയുന്നു ചില ഫയലുകളൊക്കെ കത്തിയിട്ടുണ്ടെന്ന്. അപ്പൊ നിങ്ങൾ ആരെയാണ് വഞ്ചിക്കാൻ നോക്കുന്നത്? ഈ അന്വേഷണം അട്ടിമറിക്കാൻ നോക്കുന്നത് CPM ആണ്. ഈ അന്വേഷണം അട്ടിമറിക്കേണ്ട ഒരേ ഒരു ആവശ്യക്കാർ, അത് CPMന് മാത്രമുള്ള ആവശ്യമാണ്, വേറെ ആർക്കും അങ്ങനെ ഒരു ആവശ്യമേ ഇല്ല. കാരണം സ്വപ്ന സുരേഷിനെ രക്ഷിക്കാൻ വേണ്ടി, മുഖ്യമന്ത്രിയുടെ സ്വന്തക്കാരെ രക്ഷിക്കാൻ. ഞാൻ ഇടപെട്ടു സന്ദീപ് വാര്യർ 4 മിനിറ്റ് ആയി. KK രാഗേഷ് മറുപടി പറഞ്ഞോളൂ ഈ കാര്യങ്ങൾക്ക്, പ്രത്യേകിച്ച് ഈ ഡിപ്ലോമാറ്റിക് ബാഗേജ് അല്ല എന്ന് വരുത്തി തീർക്കാനുള്ള നിർബന്ധ ബുദ്ധി എന്താണെന്നുള്ളതാണ് സന്ദീപ് വാര്യറിന്റെ ഒരു ചോദ്യം. പിന്നെ ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസ് എങ്ങനെ ഇതിന്റെ ഭാഗമാകുന്നു എന്നത് സംബന്ധിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ വാദങ്ങൾ, അതിനുള്ള മറുപടി KK രാഗേഷ്. ശ്രീ ഗോപികൃഷ്ണൻ, അതിനിടയിൽ അദ്ദേഹത്തിൻ്റെ വായിലുള്ള മാലിന്യം മുഴുവൻ ഇവിടെ വിളമ്പുന്ന സമയത്ത് ദയവ് ചെയ്ത് താങ്കൾ യഥാർത്ഥത്തിൽ ഒന്ന് ഒരു നിമിഷം ഒന്ന് ഇടപെടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു പോയി. സാർ കുഴപ്പമില്ല, താങ്കൾക്ക് പരിമിതി ഉണ്ടാവും. ഒരു പരിമിതിയുമില്ല, ഞാൻ എനിക്ക് ആകെ ഉണ്ടായിരുന്ന പരിമിതി അദ്ദേഹത്തിന് കൊടുക്കാനുള്ള സമയം കൊടുത്തു താങ്കൾക്ക് തന്നതുപോലെ, താങ്കളിൽ ഇടപെടാത്തതുപോലെ അദ്ദേഹത്തിൽ ഇടപെട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാം. ഓക്കെ ശരി, ഇതിൽ ഡിപ്ലോമാറ്റിക് ബാഗേജുമായി ബന്ധപ്പെട്ട കാര്യം ഞാൻ പറയുക. CPMന്റെ ഓഫീസിൽ നിന്നല്ല ഇത് ഡിപ്ലോമാറ്റിക് ബാഗേജാണെന്ന് പറഞ്ഞത്, NIE ആണ്. NIE എന്ന് പറയുന്നത് CPMന്റെ കേന്ദ്ര കമ്മിറ്റിയുടെ കീഴിലുള്ള ഘടകമല്ല ശ്രീ സന്ദീപ് നായർ.
കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അന്വേഷണ ഏജൻസിയാണ്. ആ എൻ ഐ ഇറക്കിയ പത്രക്കുറിപ്പെങ്കിലും താങ്കൾ ദയവ് ചെയ്ത് വെബ്സൈറ്റിൽ നിന്ന് നോക്കുക. താങ്കൾ നോക്കുക, അതിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് അത് അത് ഡിപ്ലോമാറ്റിക് ബാഗേജ് ആണെന്ന് പറഞ്ഞു. അനിൽ നമ്പ്യാർ, എനിക്ക് പരിചയമില്ല, ഞാൻ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല, അനിൽ നമ്പ്യാർ എന്ന് പറയുന്ന ഒരാളെ എനിക്കറിയില്ല എന്നൊക്കെ പറയുന്ന താങ്കളെ പോലുള്ള ആള് ഒരു ചാനൽ വന്നിരുന്നിട്ട് എന്തും പറയുമെന്ന് എനിക്കറിയാം. അങ്ങനെ എന്തും പറയുന്ന സമീപനമല്ല താങ്കൾ സ്വീകരിക്കേണ്ടത്. അതല്ല ഇവിടെ, അതിവിടെ ആര് കണക്കിലെടുക്കാൻ? ഇങ്ങനെ എന്തെങ്കിലും വായിൽ തോന്നിയത് വിളിച്ചു പറയുന്ന സമീപനമല്ല സ്വീകരിക്കേണ്ടത്. പറയുമ്പോൾ അതിനൊരു ഉത്തരവാദിത്തോടു കൂടി പറയണം. എന്തൊക്കെയാ താങ്കൾ ഇവിടെ പറഞ്ഞത്? ഇതിൽ ഡിപ്ലോമാറ്റിക് ബാഗേജ് ആണ് എന്ന് പറയുന്നത് ഞങ്ങളല്ല, പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അന്വേഷണ ഏജൻസികൾ. ഇ ഡി പറയുന്നു, എൻ ഐ എ പറയുന്നു. അതിൻ്റെ ഗുണം ആർക്കാണെന്ന് താങ്കൾ ചോദിച്ചു. അതിൻ്റെ ഗുണം വളരെ വ്യക്തമാണ്. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻ ഐ എ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് കോൺസുലേറ്റിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ്. ആ ഉദ്യോഗസ്ഥന്മാർ ആരുമായി ഒത്തുകളിച്ചുകൊണ്ടാണ് ഈ ഏർപ്പാടൊക്കെ നടത്തിയത് എന്നുള്ള കാര്യമാണ് പുറത്തു വരാനിരിക്കുന്നത്. അതിനെയാണ് മുരളീധരൻ തടയേണ്ടത്. ആരുമായിട്ടാണ് ഒത്തുകളിക്കാൻ വേണ്ടി സാധ്യതയുള്ളത്? താങ്കളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വർണം കടന്നു വരുന്ന സംസ്ഥാനം ഗുജറാത്ത്. ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഫണ്ടിംഗ് സ്രോതസ് ഈ സ്വർണ്ണ മുതലാളിമാർ എവിടുന്ന് വരുന്നു? അപ്പോൾ രണ്ട് വർഷമായി സംസ്ഥാന സർക്കാർ അറിയാതെ, അതുപോലെ തന്നെ ഒരു ക്ലിയറൻസും നൽകാതെ ഡിപ്ലോമാറ്റിക് ബാഗേജിലൂടെ 38 തവണ ആയിരക്കണക്കിന് കിലോ, 100 കിലോ സ്വർണം ഇവിടെ വന്നു. അത് മറച്ചു വെക്കാൻ വേണ്ടി നിങ്ങളെ കേന്ദ്രമന്ത്രി ശ്രമിക്കുന്നു. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നു. അതിനുവേണ്ടിയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് നൽകിയ ഉപദേശമാണ് അനിൽ നമ്പ്യാർ മുഖാന്തരം നൽകിയ ഉപദേശം. ഞാൻ ചോദിക്കട്ടെ, താങ്കൾ പറഞ്ഞു അനിൽ നമ്പ്യാരെ അറിയില്ല. അദ്ദേഹത്തിന് മൊഴിയിൽ പറഞ്ഞിട്ടുണ്ട് ബി ജെ പിക്ക് വേണ്ടിയിട്ട് അനിൽ നമ്പ്യാർ ഇടപെട്ടു. ആർക്ക് വേണ്ടി? ബി ജെ പിക്ക് വേണ്ടി സ്വപ്ന സുരേഷിലൂടെ ഇടപെട്ടു. ആ മൊഴി താങ്കൾ വായിച്ചിട്ടുണ്ടോ? അപ്പോൾ കൃത്യം പിന്നെ അനിൽ നമ്പ്യാർ ആരാണെന്ന് താങ്കൾക്ക് ഇനിയും മനസ്സിലായിട്ടില്ലേ? ഇതിപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ, താങ്കൾ ബ്രിട്ടാസിനെ താരതമ്യപ്പെടുത്തി പറഞ്ഞല്ലോ ഏത് മാധ്യമപ്രവർത്തകർക്ക് രാഷ്ട്രീയമുണ്ട്. ഏത് മാധ്യമപ്രവർത്തകർക്ക് രാഷ്ട്രീയമില്ലാത്ത? ബ്രിട്ടാസിൻ്റെ രാഷ്ട്രീയമുണ്ട്. ബ്രിട്ടാസിൻ്റെ രാഷ്ട്രീയം ഏഷ്യാനെറ്റിൽ ഇരിക്കുമ്പോൾ എല്ലാവർക്കും അറിയാം. അനിൽ നമ്പ്യാർക്ക് രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം വെച്ചുകൊണ്ട് തന്നെയാണ് അനിൽ നമ്പ്യാർ ഇപ്പോൾ കൃത്യമായ സ്ഥലത്ത് പ്രവർത്തിക്കുന്നത്. ബി ജെ പി ആണെന്ന് എല്ലാവർക്കും അറിയാം. അത് എങ്ങനെ മറച്ചു വെക്കാൻ വേണ്ടി ശ്രമിച്ചാലും മറഞ്ഞു പോകുന്നതല്ല, മാഞ്ഞു പോകുന്നതല്ല. ഇവിടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഞാൻ നേരത്തെ പറഞ്ഞതാണ്, അനിൽ നമ്പ്യാർ ഇടപെട്ടത് മുരളീധരന് വേണ്ടിയാണ് എന്നുള്ള സംശയം വളരെ വളരെ വ്യക്തമായിട്ട് ആർക്കും പറയാൻ വേണ്ടി കഴിയും. എന്തുകൊണ്ടാണ് ഡിപ്ലോമാറ്റിക് ബാഗേജ് അല്ലെന്ന് അദ്ദേഹം പറഞ്ഞു? കോൺസുലേറ്റിലെ ഉദ്യോഗസ്ഥന്മാർ, ഈ കള്ളക്കടത്തിന് കൂട്ടുനിന്നിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ, അവരെക്കുറിച്ചാണ് എൻ ഐ എ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് എത്ര ക്ലിയറൻസ് നൽകി എന്നുള്ളതിൻ്റെ രണ്ട് വർഷത്തെ ഡീറ്റെയിൽസ് എടുത്തത്. ആ രണ്ട് വർഷത്തിനിടയിൽ ഡിപ്ലോമാറ്റിക് ബാഗേജിലൂടെ എത്രയോ തവണ സ്വർണം വന്നു. അതെങ്ങനെ വന്നു? ആര് ക്ലിയറൻസ് നൽകി? അതിനാരെങ്കിലും ഇടപെട്ടിട്ടുണ്ടോ? അതാണ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പരിശോധന കൃത്യമായിട്ട് പോകുമ്പോൾ പ്രതിസ്ഥാനത്ത് വരും വി മുരളീധരൻ. ഒരു സംശയം.